വെൽക്കം. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ മാനേജ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു, ഡെഫിനേഷൻ പഠിച്ചു, ക്യാരക്ടറിസ്റ്റിക്സ് പഠിച്ചു. ഈ പാർട്ടിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെന്റ്. മാനേജ്മെന്റിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ നോർമലി ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെന്റ് ക്യാൻ ബി സമ്മറൈസ് ടു 3. മൂന്നായിട്ടാണ് നമ്മൾ സമ്മറൈസ് ചെയ്തേക്കുന്നത്. ഒന്നാമത്തത് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്. ഒരു ഓർഗനൈസേഷനിൽ ഒബ്ജക്റ്റീവ് ഉണ്ട്. രണ്ടാമത്തെ സോഷ്യൽ ഒബ്ജക്റ്റീവ്. മൂന്നാമത് പേഴ്സണൽ ഒബ്ജക്റ്റീവ്. അപ്പോൾ ഈ 3 ഒബ്ജക്റ്റീവ്സ് ആണ് മാനേജ്മെന്റ് ഉള്ളത്. ഒന്ന് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്, ഒന്ന് സോഷ്യൽ, ഒന്ന് പേഴ്സണൽ. ഇത് ക്ലാസിഫൈ ചെയ്തേക്കുന്നത് കണ്ടോളൂ. ഓർഗനൈസേഷൻ, സോഷ്യൽ, പേഴ്സണൽ. ഇനി ഓർഗനൈസേഷൻ എന്താണ് വീണ്ടും 3 ക്ലാസിഫൈ ചെയ്തേക്കുന്നു. എക്സിസ്റ്റൻസ്, പ്രോഫിറ്റ്, ഗ്രോത്ത്. എന്താണ് എക്സിസ്റ്റൻസ്, പ്രോഫിറ്റ്, ഗ്രോത്ത്. ഇപ്പൊ കണ്ടിട്ട് ഒന്നും മനസ്സിലാവത്തില്ലായിരിക്കും. നമുക്കിനി എക്സ്പ്ലനേഷൻ നോക്കാം. മാനേജ്മെന്റിന്റെ ഒന്നാമത്തേതായിട്ടുള്ളതാണ് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്. ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനം അല്ലേ. നമുക്ക് നോക്കാം. ഒബ്ജക്റ്റീവ് സെറ്റ് ഫോർ ആൻ ഓർഗനൈസേഷൻ. ഒബ്ജക്റ്റീവ് സെറ്റ് ഫോർ ഓർഗനൈസേഷൻ ഓർ കോൾഡ് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്. അതായത് ഒരു ഓർഗനൈസേഷന് വേണ്ടിയിട്ട് ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യുന്നതാണ് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് അല്ലേ. സിമ്പിൾ. ഒരു ഓർഗനൈസേഷന് വേണ്ടിയിട്ട് ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യുന്നത് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്. The main objectives of every organization should be maximum result with the minimum cost. അപ്പോൾ എല്ലാ ഓർഗനൈസേഷൻ്റെയും ഒബ്ജക്റ്റീവ് എന്താണ്? മാക്സിമം റിസൾട്ട് കിട്ടണം. എങ്ങനെ? വിത്ത് മിനിമം കോസ്റ്റ്. ഏറ്റവും കോസ്റ്റ് കുറഞ്ഞുകൊണ്ട് മാക്സിമം റിസൾട്ട് കിട്ടുക. ഓക്കെ, മിനിമം കോസ്റ്റ് ആൻഡ് എഫർട്ട്. കോസ്റ്റും എഫർട്ടും കുറഞ്ഞുകൊണ്ട് മാക്സിമം റിസൾട്ട് കിട്ടുക. ഫോർ ദാറ്റ് ഓർഗനൈസേഷൻ for that organization have to achieve these economic objectives. അതിന് വേണ്ടിയിട്ട് എന്താ, അവർ ഈ എക്കണോമിക് ഒബ്ജക്റ്റീവ്സ് അവർ അച്ചീവ് ചെയ്യണം. അത് ഓർഗനൈസേഷനിലോ ഒബ്ജക്റ്റീവിനകത്ത് തന്നെ അത് അച്ചീവ് ചെയ്യണമെങ്കിൽ ഈ എക്കണോമിക് ഒബ്ജക്റ്റീവും കൂടെ അവർ അച്ചീവ് ചെയ്യണം. ആ എക്കണോമിക് ഒബ്ജക്റ്റീവാണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള എക്സിസ്റ്റൻസ്, പ്രോഫിറ്റ്, ഗ്രോത്ത്. ഓക്കെ, അപ്പോൾ എന്താണ് ഒന്നാമതായിട്ടുള്ള നമ്മൾ ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ് നോക്കി. ഓർഗനൈസേഷനിലേക്ക് ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്, അല്ലെങ്കിൽ സെറ്റ് ഒബ്ജക്റ്റീവ് ആണ് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. എല്ലാ ഓർഗനൈസേഷനിലെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് മാക്സിമം റിസൾട്ട് വിത്ത് മിനിമം എഫേർട്ട് ആൻഡ് കോസ്റ്റ് ആണ്. ഇത് അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മൾ എക്കണോമിക് ഒബ്ജക്റ്റീവ് നമ്മൾ അച്ചീവ് ചെയ്യണം. എന്തൊക്കെയാണ് എക്കണോമിക് ഒബ്ജക്റ്റീവ് എന്ന് ഇനി നമുക്ക് നോക്കാം. ഒന്നാമത്തെ എന്താണ്? എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ സർവൈവൽ. ഒന്ന് എക്സിസ്റ്റ് ചെയ്യുക. നമ്മളൊരു ഓർഗനൈസേഷൻ വേണമെങ്കിൽ ആദ്യം എന്താ വേണ്ടത്? നമ്മൾ അവിടെ പിടിച്ചു നിൽക്കണം അല്ലെ, പിടിച്ചവിടെ നിൽക്കണം. നമ്മൾ സർവൈവ് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ എക്കണോമിക് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ സർവൈവൽ. എക്സ്പ്ലനേഷൻ നോക്കാം. ദ ബേസിക് ഒബ്ജക്റ്റീവ് ഓഫ് എവറി ഓർഗനൈസേഷൻ ഇസ് ടു സർവൈവ്. അപ്പോൾ എന്താ, ഒരു ബേസിക് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന്റെ ബേസിക് ഒബ്ജക്റ്റീവ് ആണ് സർവൈവ് ചെയ്യുക. In order to survive, it must earn enough profit. ഇത് സർവൈവ് ചെയ്യണമെങ്കിൽ എന്താണ്, നമുക്ക് പ്രോഫിറ്റ് ആവശ്യത്തിന് ഉണ്ടായിരിക്കണം. അപ്പോൾ ഒന്നാമത്തെയാണ് എക്സിസ്റ്റൻസ് അഥവാ സർവൈവൽ. ഇത് സർവൈവ് ചെയ്യണമെങ്കിൽ എന്താണ്, നമുക്ക് ആവശ്യത്തിന് പ്രോഫിറ്റ് ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ എന്താണ് രണ്ടാമത്തെ പോയിന്റ്? എന്താണ് രണ്ടാമത്തെ പോയിന്റ്? ആണ് പ്രോഫിറ്റ്. ഒന്നാമത്തെ പോയിന്റ് കഴിഞ്ഞ് രണ്ടാമത്തെ പോയിന്റ് ആണ് പ്രോഫിറ്റ്. പ്രോഫിറ്റ് ഈസ് എസെൻഷ്യൽ. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ആവശ്യമുള്ള ഒന്നാണ് ഫോർ സർവൈവൽ, ഗ്രോത്ത് ആൻഡ് എക്സ്പാൻഷൻ ഓഫ് ബിസിനസ്. ഒരു ബിസിനസിന്റെ എക്സ്പാൻഷനും ഒരു ബിസിനസിന്റെ ഗ്രോത്തിനും ഒരു ബിസിനസിന്റെ സർവൈവലിന് എന്താവശ്യമാണ്? പ്രോഫിറ്റ് ആവശ്യമാണ്. ഇറ്റ് ഈസ് ദ റിവാർഡ് ഓഫ് ബിസിനസ് ഫോർ ബെയറിംഗ് റിസ്ക്. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ബിസിനസിന്റെ ഒരു റിസ്ക് ആയിട്ടുള്ള ഒരു ബിസിനസിന്റെ റിവാർഡാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നൊരു വാക്യമുണ്ടല്ലോ, റിസ്ക് കൂടുമ്പോൾ റിട്ടേണും കൂടും. അതാണ്. അപ്പോൾ ബിസിനസിന്റെ റിസ്കിന് കിട്ടുന്ന റിവാർഡാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇനി എന്താ, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു പ്രോഫിറ്റ് എന്തിനാന്ന് പറഞ്ഞാൽ ഗ്രോത്തിനും എക്സ്പാൻഷനുമാണ്. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് ആണ് ഗ്രോത്ത്. അപ്പോൾ എന്താണ് ഗ്രോത്ത്? ദ സക്സസ് ഓഫ് ഓർഗനൈസേഷൻ മെഷർഡ് ബൈ ഇറ്റ്സ് ഗ്രോത്ത് റേറ്റ്. ഒരു ഓർഗനൈസേഷൻ സക്സസ് ആണെന്ന് പറയണമെങ്കിൽ അത് മെഷർ ചെയ്യുന്ന എന്താ, അതിന്റെ ഗ്രോത്ത് റേറ്റ് വെച്ചിട്ടാണ്, അതിന്റെ വളർച്ച വിഷയമാണ് അല്ലേ. ദ സക്സസ് ഓഫ് ആൻ ഓർഗനൈസേഷൻ ഈസ് മെഷേർഡ് ബൈ ഇറ്റ്സ് ഗ്രോത്ത്. അതിന്റെ ഗ്രോത്ത് റേറ്റിലാണ് ഒരു ഓർഗനൈസേഷന്റെ സക്സസ് നമ്മൾ മെഷർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇൻക്രീസിങ് സെയിൽ, നമ്പർ ഓഫ് ബ്രാഞ്ചസ്, നമ്പർ ഓഫ് എംപ്ലോയീസ്, നമ്പർ ഓഫ് പ്രൊഡക്ട്സ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഗ്രോത്ത് റേറ്റ് എങ്ങനെയാണ്, എന്തൊക്കെയാണ്? ഇൻക്രീസിങ് സെയിൽ കൂടുമ്പോൾ എന്താ ഉദ്ദേശിച്ച് നമ്മൾ പറയും, നല്ല ഗ്രോത്ത് ഉള്ളൊരു ബിസിനസ് ആണ് അല്ലേ. നല്ല സെയിൽ ഉണ്ടെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ട്.
നമ്പർ ഓഫ് ബ്രാഞ്ചസ്, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ എന്താ നമുക്ക് മനസ്സിലാക്കാം ഗ്രോത്ത് ഉണ്ടായിട്ടല്ലേ. ഗ്രോത്ത് ഇല്ലെങ്കിൽ നമ്മൾ പുതിയ പുതിയ ബ്രാഞ്ചസ് ഇല്ല. അപ്പം നമ്പർ ഓഫ് ബ്രാഞ്ചസ് കൂടുകയാണെങ്കിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ട് മനസ്സിലാക്കാം. നമ്പർ ഓഫ് എംപ്ലോയീസ്, ധാരാളം എംപ്ലോയീസ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നല്ല ഗ്രോത്ത് ഉള്ള ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ നല്ലപോലെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഗ്രോത്ത് ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവിലെ എക്കണോമിക് ഒബ്ജക്റ്റീവ്സ്. അതായത് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മൾ എക്കോണമിക് ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യണം. ആ എക്കണോമിക് ഒബ്ജക്റ്റീവ്സ് ആണ് എക്സിസ്റ്റൻസ്, പ്രോഫിറ്റ്, ഗ്രോത്ത്. ഇത് മൂന്നും അടങ്ങുന്നതാണ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെയാണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്. ഒന്നാമത്തെ ഒരു ഓർഗനൈസേഷൻ, അതായത് ആ ഒരു സ്ഥാപനം, ആ സെക്ടറിനകത്ത്. ഇനി എന്താണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്? ഇനി എന്താ സമൂഹത്തോടുള്ള നമ്മുടെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നമ്മൾ നോക്കുന്നത്. അതാണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്. എവറി ഓർഗനൈസേഷൻ ഈസ് സിറ്റുവേറ്റഡ് ഇൻ എ സൊസൈറ്റി. ഇപ്പം എന്താ എല്ലാ ഓർഗനൈസേഷനിലും എവിടെയാണ്? ഒരു സൊസൈറ്റിയിലാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. ആൻഡ് ഇറ്റ് ഈസ് ടേക്കൺ ഓൾ ഇൻപുട്ട് ഫ്രം സൊസൈറ്റി. ഇനി എന്താണ്? ആ സൊസൈറ്റിയിൽ നിന്നാണ് എല്ലാ ഇൻപുട്ടും അവരെടുക്കുന്നത്. എന്താ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് പാർട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? 5 M's. അതാണ് പറയുന്നത്. ആ ഇൻപുട്ടുകളെല്ലാം നമ്മൾ എവിടെ നിന്നാണ് എടുത്തത്? സൊസൈറ്റിയിൽ നിന്നാണ് നമ്മൾ ഇൻപുട്ടുകളെല്ലാം എടുത്തത്. സോഷ്യൽ ഒബ്ജക്റ്റീവ് റെഫേഴ്സ് ടു ദ കമ്മിറ്റ്മെന്റ് ഓഫ് ആൻ ഓർഗനൈസേഷൻ ടു ദ സൊസൈറ്റി ഇൻ വിച്ച് എക്സിസ്റ്റൻസ്. അപ്പോൾ എന്താണ്? അപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ സൊസൈറ്റിയോടുള്ള കമ്മിറ്റ്മെന്റ് ആണ്, ഒരു ഓർഗനൈസേഷന് സൊസൈറ്റിയോടുള്ള കമ്മിറ്റ്മെന്റ് ആണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്താ നമ്മുടെ ഒരു ഓർഗനൈസേഷൻ സിറ്റുവേറ്റ് ചെയ്യുന്നത്, നമ്മുടെ ഓർഗനൈസേഷൻ സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത് ഒരു സൊസൈറ്റിയിലാണ്. സൊസൈറ്റിയിൽ നിന്നാണ് നമ്മൾ എല്ലാ ഇൻപുട്ടുകളും എടുത്തേക്കുന്നത് അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് നമ്മൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. എല്ലാ ഓർഗനൈസേഷനും നമ്മുടെ സൊസൈറ്റിയോട് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഇത്രേ ഉള്ളൂ. അതാണ് സോഷ്യൽ ഒബ്ജക്റ്റീവ്സ്. പിന്നെ മൂന്നാമത്തെ എന്താണ്? പേഴ്സണൽ ഒബ്ജക്റ്റീവ്. ദേ ആർ റിലേറ്റഡ് ടു ദ എംപ്ലോയീസ് ഓഫ് ആൻ ഓർഗനൈസേഷൻ. ഇതെന്താണ്? ആ ഒരു എംപ്ലോയീസ്, അവിടുത്തെ ആ ഓർഗനൈസേഷനിലെ എംപ്ലോയീസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. നമ്മൾ എന്തിനാ ജോലിക്ക് വന്നേ? നമ്മുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടല്ലേ. സോ അത് തന്നെയാണ് ഇവിടെ വന്നേക്കുന്നത്. ദേ ആർ റിലേറ്റഡ് ടു ദ എംപ്ലോയീസ്. ഇതെന്താ? സോഷ്യൽ ഒബ്ജക്റ്റീവ്സ്, പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ ആ ഓർഗനൈസേഷനിലെ എംപ്ലോയീസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. മാനേജ്മെന്റ് ഷുഡ് ഹാവ് ദ എബിലിറ്റി ടു സാറ്റിസ്ഫൈ ഡിഫറെന്റ് നീഡ്സ് ഓഫ് എംപ്ലോയീസ് വർക്കിംഗ് ഇൻ ആൻ ഓർഗനൈസേഷൻ. ഒരു ഓർഗനൈസേഷനിലെ പലതരം ആവശ്യങ്ങളുള്ള എംപ്ലോയീസ് ഉണ്ട് ഇല്ലേ. അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങൾ? ഫിനാൻഷ്യൽ, എല്ലാവർക്കും ഫിനാൻഷ്യൽ നീഡ്, നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യമുണ്ടല്ലേ, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ആവശ്യം. സോഷ്യൽ നീഡ് ആൻഡ് പേഴ്സണൽ ഗ്രോത്ത്. സോഷ്യൽ നീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ സൊസൈറ്റിയിൽ ഒരു നല്ലൊരു വില കാണും അല്ലേ. അല്ലെങ്കിൽ പിന്നെന്താ? പേഴ്സണൽ ഗ്രോത്ത്, നമ്മുടെ വ്യക്തിപരമായി നമുക്ക് ഫിനാൻഷ്യലി സെറ്റപ്പ് ആണെങ്കിൽ നമ്മുടെ കുറേ വ്യക്തിപരമായ ഗ്രോത്ത് ഉണ്ടല്ലോ. സോ അപ്പം പലതരത്തിലുള്ള ആവശ്യങ്ങളായിട്ടായിരിക്കും ഒരു എംപ്ലോയി ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന. അവരുടെ എല്ലാ നീഡ്സും, അവിടെ എന്തൊക്കെ നീഡ്സ് എന്നാണ് പറഞ്ഞത്? അവരുടെ ഫിനാൻഷ്യൽ നീഡ്സ്, സോഷ്യൽ നീഡ്, പേഴ്സണൽ ഗ്രോത്ത്, ഇതെല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കുന്നതാണ് എന്ത്? പേഴ്സണൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചെറിയൊരു ഭാഗം കൂടെ നോക്കിയിട്ട് ഈ പാട്ട് നിർത്താം. ഇമ്പോർട്ടൻസ് ഓഫ് മാനേജ്മെന്റ് അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് ഓഫ് മാനേജ്മെന്റ്. ഒരു മാനേജ്മെന്റിന്റെ ഇമ്പോർട്ടൻ്റ് എന്താണ് അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഇറ്റ് ഹെൽപ്സ് ഇൻ അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾസ്. എന്താണ്? ഗ്രൂപ്പ് ഗോൾസ് അച്ചീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ മാനേജ്മെന്റ് ഡയറക്റ്റ് എഫേർട്ട് ഓഫ് ഓൾ ഇൻഡിവിജ്വൽസ് ഓഫ് ആൻ ഓർഗനൈസേഷൻ ഇൻ എ കോമൺ ഡയറക്ഷൻ ഫോർ അച്ചീവിങ് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്സ്. അപ്പോൾ എന്താണ്? മാനേജ്മെന്റ് ഡയറക്റ്റ് ചെയ്യുന്നു എല്ലാ ഇൻഡിവിജ്വൽസിനും, ഇങ്ങോട്ട് ഒരു ഓർഗനൈസേഷനെ എല്ലാ ഇൻഡിവിജ്വൽസിനും ഡയറക്റ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഇൻ എ കോമൺ ഡയറക്ഷൻ, ഒരു കോമൺ ഡയറക്ഷൻ ടു അച്ചീവിങ് ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്. ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവിലായിട്ട് ഗ്രോത്ത്, പിന്നെന്താണ്? പ്രോഫിറ്റ്, സർവൈവൽ. ഇതിനെല്ലാം വേണ്ടിയിട്ട് എന്താണ്? നമ്മുടെ ആ ഇൻഡിവിജ്വൽസിനെ ആ ഓർഗനൈസേഷനിൽ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതാണ് മാനേജ്മെന്റ്. അതാണ് എന്തിന്? ടു അച്ചീവിങ് ഗോൾസ്, അവരുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾ, ഗ്രൂപ്പായിട്ടുള്ള ഗോൾ അച്ചീവ് ചെയ്യുന്നു. രണ്ടാമത് ഇൻക്രീസിങ് എഫിഷ്യൻസി. രണ്ടാമത്തെയാണ് ഇൻക്രീസിങ് എഫിഷ്യൻസി. എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുന്നു. അപ്പോൾ അച്ചീവിങ് ഗോൾസ്, ഗോൾ അച്ചീവ് ചെയ്യുന്നത് എങ്ങനെ? മിനിമം റിസോഴ്സസിലാണ് നമ്മൾ ഗോൾ അച്ചീവ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മുടെ എഫിഷ്യൻസി അത്രയും ഇൻക്രീസ് ആക്കണം. മാനേജ്മെന്റ് ഇൻക്രീസ് എഫിഷ്യൻസി. By achieving goal with minimum resources, management increasing efficiency. എന്താണ്? മിനിമം റിസോഴ്സസിൽ നമ്മുടെ ഗോൾ അച്ചീവ് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എഫിഷ്യൻ്റ് ആയിരിക്കണം. അപ്പോൾ ഒന്നാമത്തേതാണ്
അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾസ്, ഗ്രൂപ്പ് ഗോൾ അച്ചീവ് ചെയ്യുന്നത്. രണ്ടാമത്തത് എഫിഷ്യൻസി ഇൻക്രീസ് ആവുന്നു. ഇനി മൂന്നാമത്തത് ഇറ്റ്സ് ക്രിയേറ്റ് എ ഡൈനാമിക് ഓർഗനൈസേഷൻ. നമ്മൾ ഓൾറെഡി ഡൈനാമിക് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്താണ് ഇറ്റ്സ് ക്രിയേറ്റ് ഡൈനാമിക് ഓർഗനൈസേഷൻ? ഒരു ഓർഗനൈസേഷന് ഡൈനാമിക് ആയിട്ട്, അത് ചേഞ്ചിങ് ആയിട്ടുള്ള ആൻഡ് എഫിഷ്യൻറ്റ് മാനേജ്മെന്റ്, ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള മാനേജ്മെന്റ് ഇനേബിൾ ഓർഗനൈസേഷൻ ടു അഡാപ്റ്റ് ചേഞ്ചിങ് ഇൻ എൻവയോൺമെന്റ്. അപ്പോൾ ഒരു എൻവയോൺമെന്റിൽ ഉണ്ടാകുന്ന ചേഞ്ചുകൾ വേഗത്തിൽ നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്നതാണ് ഒരു നല്ലൊരു മാനേജ്മെന്റിന്റെ കഴിവെന്ന് പറയുന്നത്. അപ്പോൾ ഇറ്റ്സ് ക്രിയേറ്റ് ഡൈനാമിക് ഓർഗനൈസേഷൻ. നമ്മുടെ എൻവയോൺമെന്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് നമ്മൾ ഓർഗനൈസേഷനിൽ ചേഞ്ചസ് അഡാപ്റ്റ് ചെയ്യണം. ഓക്കെ, അതായത് ഇറ്റ്സ് ക്രിയേറ്റ് ഡൈനാമിക് ഓർഗനൈസേഷൻ, മൂന്നാമത്തെ പോയിന്റ്. ഇനി നാലാമത്തെ പോയിന്റ് ആണ് ഇറ്റ് ഹെൽപ്സ് ഇൻ അച്ചീവിങ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. അപ്പോൾ എന്നാൽ നമ്മുടെ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ സഹായിക്കുന്നു. ഇറ്റ് ഹെൽപ്പ് ഇൻ അച്ചീവിങ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്. ദ മാനേജർ ഇൻ ദ ഓർഗനൈസേഷൻ ഈസ് ടു ടീം ബൈ മോട്ടിവേറ്റിംഗ് ദം. അപ്പോൾ എന്താ, ഒരു മാനേജർ എന്ത് ചെയ്യുന്നു? ആ ഒരു ടീമിനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടി? ടു അച്ചീവ് ഇൻ ഓർഗനൈസേഷൻ ഒബ്ജക്റ്റീവ്സ്. ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ഇൻ ഡൂയിങ് സോ, അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? ഇറ്റ്സ് ക്രിയേറ്റ് കോപ്പറേഷൻ. അവർക്കൊരു കോപ്പറേഷൻ ഉണ്ടാക്കുന്നു, ഒരു ടീം സ്പിരിറ്റും കമ്മിറ്റ്മെന്റും ഉണ്ടാക്കുന്നു. അതിലൂടെ എന്താണ്? അവരുടെ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു അല്ലേ? നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ പോയാലല്ലേ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകത്തുള്ളൂ. സോ ഇറ്റ് ഹെൽപ്സ് ഇൻ അച്ചീവിങ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ്. ലാസ്റ്റ് പോയിന്റ് എന്താണ്? ഇറ്റ് ഹെൽപ്സ് ഇൻ അച്ചീവിങ് ഇറ്റ് ഹെൽപ്പ് ഇൻ ഡെവലപ്മെന്റ് ഓഫ് സൊസൈറ്റി. ഒരു സൊസൈറ്റി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും ബൈ പ്രൊവൈഡിങ് ഹൈ ക്വാളിറ്റി ഗുഡ്സ്. നല്ല ക്വാളിറ്റി ഗുഡ്സും സർവീസസും പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ, എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നതിലൂടെ, എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ട് ടെക്നോളജി ചെയ്യുന്നതിലൂടെ, മാനേജ്മെന്റ് ഹെൽപ്പ് ഇൻ ഡെവലപ്മെന്റ് ഓഫ് സൊസൈറ്റി. ഒരു സൊസൈറ്റിയുടെ ഡെവലപ്മെന്റിന് മാനേജ്മെന്റ് സഹായിക്കുകയാണ് അല്ലേ? അപ്പം നല്ല ക്വാളിറ്റീസ് ഉള്ള ഗുഡ്സും സർവീസും കൊടുക്കുക, ധാരാളം എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക, എക്കണോമിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടെക്നോളജീസ് അഡാപ്റ്റ് ചെയ്യുക. ഇതിലൂടെ നമുക്ക് നല്ല ഡെവലപ്മെന്റ് ആയിട്ടുള്ള സൊസൈറ്റി ഉണ്ടാക്കുക അല്ലെ? നല്ല നല്ല ഇൻഡസ്ട്രീസ് ഉള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളല്ലേ? സോ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇമ്പോർട്ടൻസ്. നെക്സ്റ്റ് എന്ന് പറയട്ടെ, ഒന്നാമത്തെ എന്താണ്? ഇറ്റ് ഹെൽപ്പ് അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾസ്. ഗ്രൂപ്പായിട്ട് നമ്മുടെ ഓർഗനൈസേഷണൽ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു. ഒന്നാമത്തെ അച്ചീവിങ് ഗ്രൂപ്പ് ഗോൾ. രണ്ടാമത്തത് ഇൻക്രീസിങ് എഫിഷ്യൻസി. മിനിമം റിസോഴ്സസ് വെച്ചിട്ട് മാനേജ്മെന്റ് നല്ല എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. മൂന്നാമത് ക്രിയേറ്റ് ഡൈനാമിക് ഓർഗനൈസേഷൻ. നമ്മുടെ എൻവയോൺമെന്റ് ചേഞ്ച് ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ നമ്മുടെ മാനേജ്മെന്റും ഈ ചേഞ്ചസിൽ അഡാപ്റ്റ് ചെയ്യണം. നാലാമത്തെയാണ് ഇറ്റ്സ് ഹെൽപ്പിംഗ് അച്ചീവിങ് പേഴ്സണൽ ഒബ്ജക്റ്റീവ്. അതായത് നമ്മുടെ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സ് ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സിനോടൊപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ ഒബ്ജക്റ്റീവ്സും അച്ചീവ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് നല്ല കോപ്പറേഷനോടെ, ടീം സ്പിരിറ്റോടെ, കമ്മിറ്റ്മെന്റോടെ. ലാസ്റ്റ് പോയിന്റ്, ഇറ്റ് ഡെവലപ്പിംഗ് സൊസൈറ്റി. ഒരു സൊസൈറ്റിയെ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നു. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് സർവീസ് കൊടുക്കുന്നില്ല, എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട്, നല്ല ടെക്നോളജീസിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ 5 പോയിന്റേ ഉള്ളൂ. 5 പോയിന്റ് സിമ്പിളാണ്, പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ പാർട്ട് തീർന്നിരിക്കുന്നു. ഇനി ബാക്കി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് ലെവൽസ് ഓഫ് മാനേജ്മെന്റ്, നമുക്കത് അടുത്ത പാർട്ട് നോക്കാം. ഓക്കെ.